ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ടൊമാറ്റോ സൂപ്പാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് കുറച്ച് ബട്ടർ ഇട്ടിട്ട് നമുക്ക് ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോസ് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. നമ്മൾ പച്ചയ്ക്ക് നമ്മൾ വേവിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളൊന്ന് സോഫ്റ്റ് ചെയ്തെടുത്താലേ നമുക്ക് ആ ടൊമാറ്റോയുടെ ഫ്ലേവർ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ഞാൻ ബട്ടർ ഇട്ടിട്ട് ഇതിലോട്ട് നമുക്ക് ടൊമാറ്റോസ് ഇടാം. ഇതിലോട്ട് ഞാൻ ഈ ടൊമാറ്റോസ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇടുക. ഇത് നമുക്കൊന്ന് കുറച്ച് സോട്ട് ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ പച്ചപ്പൊന്ന് മാറാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് കുക്കായിട്ടുണ്ട് നല്ലപോലെ ഈ ടൊമാറ്റോ. അപ്പം ഇതിൻ്റെ സ്കിന്നെടുത്ത് കളയാൻ പോവാണ്. അപ്പോൾ വേണ്ടിയവർക്ക് അത് ഇടാം, ചിലർക്ക് അത് ഇഷ്ടമല്ലായിരിക്കും. കാരണം നമ്മൾ നല്ലപോലെ ക്രീമി ആയിട്ട് സൂപ്പ് കിടക്കുമ്പോൾ ചിലപ്പം ഈ സ്കിന്ന് ഇച്ചിരി സോഫ്റ്റായിട്ട് കിടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ സ്കിൻ അങ്ങോട്ട് റിമൂവ് ചെയ്യുക എല്ലാ പീസുകളുടെയും. നമ്മുടെ ടൊമാറ്റോ ഇപ്പം നല്ലപോലെ കുക്കായിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ സ്പൂൺ വെച്ച് തന്നെ നല്ലപോലെ പ്രസ് ചെയ്ത് ഇങ്ങനെ സ്മാഷ് ചെയ്തെടുക്കുവാണേ. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് ഗാർലിക്കും കൂടെ ചേർക്കാൻ പോവാം. നമ്മുടെ ഇപ്പം ഇത് ടൊമാറ്റോ റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്മാഷ് ചെയ്തൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ചതച്ച് വെച്ച ഗാർലിക്കും കൂടെ ചേർക്കുവാണേ. അപ്പം അത് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്ത് കിട്ടാൻ. കൂടെ മഷ്റൂമും കൂടെ ചേർക്കുക. ഇഷ്ടമുള്ളവർക്ക് മഷ്റൂം ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ മഷ്റൂമും കൂടെ ചേർക്കുക. അത് നല്ലപോലെ ഒന്ന് കുക്കാകാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിലോട്ട് ഞാൻ കുറച്ച് ലെമണിൻ്റെ ലീവ്സും കൂടി ഇടുവാണ്. അതൊരു ഫ്ലേവറിന് വേണ്ടി ലെമണിൻ്റെ ലീവ്സും കൂടി ഇടുക. നല്ല ടേസ്റ്റായി. ലെമണിൻ്റെ ഒരു ഫ്ലേവർ, ലെമണിൻ്റെ ലീവ്സിൻ്റെ ഫ്ലേവറിന് നല്ല ഒരു ടേസ്റ്റാണ്. അത് കിട്ടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ലെമണിൻ്റെ ലീവ്സ് ഇട്ട് നോക്കാൻ നല്ലൊരു ഫ്ലേവർ കിട്ടും അതിന്. നമ്മൾ എന്തുണ്ടാക്കുക, ചിക്കൻ കറിക്കോ ബിരിയാണിക്കോ എന്തെങ്കിലും ഇടുന്നതിൽ ഈ ലെമണിൻ്റെ ലീവ്സ് കുറച്ച് ഇട്ട് നോക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും അതിന്. നമ്മളിട്ട മഷ്റൂമും ഈ ലെമണിൻ്റെ ലീവ്സിൻ്റെ ഇതൊക്കെ ഫ്ലേവറൊക്കെ നല്ലപോലെ ഇറങ്ങി മഷ്റൂം നല്ലപോലെ കുക്കായിട്ടൊക്കെ ഉണ്ട്. ഞാനിപ്പം ഇനി ഈ ലെമണിൻ്റെ ലീഫ് എടുത്ത് മാറ്റുവാണേ. ഇതെടുത്ത് നമുക്ക് മാറ്റാം. ഞാൻ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് ചേർക്കുക. കുറച്ചൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു കുറച്ച് പാലൊഴിക്കണം ഇതിലോട്ട്. അതിനുവേണ്ടി ഞാൻ ഒരു 1.5 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അത് ഒഴിക്കാം. ഇതിലോട്ട് ഞാൻ പാല് ചേർക്കുക. ഈ പാലൊഴിച്ച് കഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഒറിഗാനോയും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഒറിഗാനോ ചേർക്കാൻ പോവാണ്.
ഇത് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്യാൻ വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ഈ ടൊമാറ്റോ ഒക്കെ നല്ലപോലെ ഒന്ന് ഈ ഇതിൻ്റെ സൂപ്പിലോട്ട് നല്ലപോലെ മിക്സായി വരും. ഇതിലോട്ട് ഞാൻ കലക്കി വച്ചിരിക്കുന്ന കോൺഫ്ലോറും ചിക്കൻ സ്റ്റോക്കും കൂടെ ഉള്ളത് ചേർക്കുവാണേ.